എന്ന് കരുതി അദ്ദേഹം അശ്വമേധയാഗം നടത്തി. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, ആ മിച്ചം വരുന്ന പണം കൊണ്ട് അടുത്ത യാഗം, അങ്ങനെ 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 99 യാഗം അദ്ദേഹം കഴിച്ചു. 100-ാമത്തെ യാഗം ചെയ്യാൻ പുറപ്പെട്ടു. അതാർക്കും ഇഷ്ടപ്പെട്ടില്ല. ശതക്രതുർ നമമൃഷേ, ശതക്രതുവിന് ഇഷ്ടപ്പെട്ടില്ല. ശതക്രതു എന്ന് പറഞ്ഞാൽ ഇന്ദ്രൻ. ഇന്ദ്രൻ ആ പേര് വരാൻ കാരണം ശതം എന്ന് പറഞ്ഞാൽ 100 എന്ന അർത്ഥം, ക്രതു എന്ന് പറഞ്ഞാൽ യാഗം. 100 യാഗം ചെയ്തവൻ ആണ് ഇന്ദ്രൻ. മനുഷ്യർക്ക് 100 യാഗം ചെയ്താൽ ഇന്ദ്രനാവാം. നമുക്കിപ്പോൾ ഇന്ദ്രനാവണമെന്ന് മോഹമുണ്ടോ? ഉണ്ടോ? എനിക്കില്ല. ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ യാഗം ചെയ്ത് സപ്താഹം കേൾക്കണ്ട, പോയി യാഗം ചെയ്താൽ മതി. അങ്ങനെ 100 അശ്വമേധം ചെയ്താൽ നമുക്കാരാവാം? ഇന്ദ്രനാവാം. അങ്ങനെ ആഗ്രഹം ഉണ്ടെങ്കിൽ ചെയ്താൽ മതി. അതുകൊണ്ട് തന്നെ ആർക്കും ഇഷ്ടമല്ല, ഇന്ദ്രനത് ഇഷ്ടമല്ല. നമ്മൾ യാഗം ചെയ്യുന്നത് ആർക്കും ഇഷ്ടമല്ല? ഇന്ദ്രൻ ഇഷ്ടം. ഇന്ദ്രനെ പേടി എന്താ, ചാ സീറ്റിലേക്ക് വരാനാണോ എന്നുള്ള വിചാരമാണ്. അതുകൊണ്ട് ഇന്ദ്രൻ ഇവിടുന്ന് ഇങ്ങനെ യാഗം ചെയ്യുമ്പോൾ നോക്കി നിൽക്കും, അത് വന്ന് മുടക്കും. ഒരു 19 യാഗം ചെയ്താലൊന്നും കുഴപ്പമില്ല. അതിൻ്റെ മുകളിലേക്ക് പോകുമ്പോൾ ഇന്ദ്രനാകെ ടെൻഷനാവും, പരിഭ്രമം, തൻ്റെ ആ കസേരയിൽ ഇരിക്കാനാണോ എന്ന് വിചാരിച്ച് എന്ത് ചെയ്യും, ഇന്ദ്രൻ വന്ന് മുടക്കും. എന്ന് പറഞ്ഞാൽ താല്പര്യം ഇന്ദ്രൻ എന്ന് പറഞ്ഞാൽ പുരാണങ്ങളിലെ ഇന്ദ്രൻ, വേദത്തിലെ ഇന്ദ്രനല്ല. വേദത്തിൽ ഇന്ദ്രൻ എന്ന് പറയുന്നത് പരബ്രഹ്മത്തെ തന്നെയാണ്. പക്ഷെ പുരാണങ്ങളിൽ ഇന്ദ്രൻ എന്ന് പറയുന്നത് കുശുംബും കുരിഷ്ടം ഒക്കെ ഉള്ള ഒരാളെയാണ് എന്ന് പറഞ്ഞാൽ വിശ്വമനസ്സ്, നമ്മുടെ മനസ്സാണ് ആര്, ഇന്ദ്രൻ. മനസ്സിൻ്റെ സ്വഭാവമാണ് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ പുറപ്പെടും. എന്താണ് പുറപ്പെടും? തന്നെയേ ഉള്ളൂ. കുറച്ച് ദിവസം കഴിയുമ്പോൾ നൃത്തം ചെയ്യും. അത് ഇന്ദ്രൻ്റെ സ്വഭാവമാണ്. നല്ലതൊക്കെ ചെയ്യാൻ നമ്മൾ പുറപ്പെട്ടാൽ എന്തെങ്കിലും ന്യായം പറഞ്ഞ അവസാനം അത് വേണ്ടാന്ന് വയ്ക്കും. ഇങ്ങനെ കേൾക്കുമ്പോഴൊക്കെ പല തീരുമാനം എടുക്കും. ഇരുന്ന് കേൾക്കണം, ശരിയാ വേണ്ടതാ, ഇങ്ങനെയൊന്നല്ല, ഒന്ന് ഉണർന്നിരുന്ന് നിവർന്നിരുന്നൊക്കെ കേൾക്കണം എന്നൊക്കെ വിചാരിക്കും. നാളെ നേരത്തെ വരണം, ഇരുന്ന് വായിക്കണം ഭാഗവതം, അങ്ങനെ അങ്ങനെ ഓരോരോ ശ്ലോകമായിട്ടൊക്കെ പഠിക്കണം എന്നൊക്കെ വിചാരിക്കും. ആറക്കന്നെ എത്തണം എന്നൊക്കെ അന്ന് വിചാരിക്കും. നാളെ രാവിലെ ആകുമ്പോഴോ, നമ്മൾ നല്ല ലളിപ്പിച്ചത് തിരുമേനിയല്ലേ, തിരുമേനി നടത്തിക്കോളും, നമ്മൾ പോയില്ലേ, ആകാശടിഞ്ഞ് വീഴുമോ എന്നൊക്കെ പറഞ്ഞ് മൂടി പോസ് കിടന്നുറങ്ങും ചെയ്യും. അതാരെ കളിച്ചു, ശതക്രതുർ എന്ന മമർഷേ, നമ്മൾ നേരെയാവുന്നത് ആർക്കും ഇഷ്ടമല്ല, ഇന്ദ്രന് ഇഷ്ടമല്ല. മനസ്സിൻ്റെ തന്നെ വേറൊരു ഭാഗം അത് വന്ന് എന്ത് ചെയ്യും, എന്തെങ്കിലുമൊക്കെ ന്യായം പറഞ്ഞു വേണ്ടാന്ന് ഒക്കെ പിന്നെ ആവുമ്പോൾ അത്രല്ലേ ആയുള്ളൂ, കുറച്ചുകൂടിയൊക്കെ കഴിഞ്ഞിട്ട് നോക്കാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ നല്ലത് ചെയ്യണത് ഇല്ലേണ്ടിയാക്കും. നേരെ മറിച്ച് മോശം കാര്യം തീരുമാനിച്ചു നോക്കൂ, 40 ദിവസം അടുപ്പിച്ച് കള്ളുഷാപ്പ് പോകണം, അത് വിചാരിക്കണ്ടേ അല്ല. അഥവാ കാലൊടിഞ്ഞ് കിടന്നാലും ഓട്ടോറിക്ഷ വിളിച്ച് കൊണ്ടുപോകാൻ ആൾ വരും എന്ന് പറഞ്ഞാൽ വേണ്ടാത്ത കാര്യങ്ങൾ മുടങ്ങാണ്ട് നടക്കും, ഒരു പ്രശ്നവുമില്ല. നല്ല കാര്യം വിചാരിച്ചാൽ നടക്കണം വെച്ചാൽ അത്രയ്ക്ക് കാരുണ്യം ഉണ്ടെങ്കിലും നടക്കുള്ളൂ എന്നാണ്, അതാണ് കാര്യം. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വന്ന് മുടങ്ങിപ്പോവും. ഇത് ആർക്കിഷ്ടായില്ല, ഇന്ദ്രന് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം മനസ്സ് തന്നെ തടയാണ്. അദ്ദേഹം യാഗത്തിന് പുറപ്പെടും, ഇന്ദ്രൻ വേഷം മാറി വന്ന് ആ കുതിരയെ കൊണ്ടുപോകും. പലവട്ടം താവർത്തിച്ചു, രക്ഷിച്ചു കൊണ്ടുവരും, വീണ്ടും കൊണ്ടുപോകും. അവസാനം ഇദ്ദേഹം അങ്ങോട്ട് എഴുന്നേറ്റു, ഇനി മകനെ പറഞ്ഞയക്കണില്ല, കുതിരയെ കൊണ്ടുവരാം, ഞാൻ തന്നെ പോവുക എന്ന് പറഞ്ഞ് അദ്ദേഹം അങ്ങോട്ട് എഴുന്നേൽക്കാൻ പുറപ്പെട്ടപ്പോൾ ആ ഋഷിമാർ പറഞ്ഞു, ഇന്ദ്രനാ കൊണ്ടുപോയതെന്ന് ഉറപ്പുണ്ടോ? ഉറപ്പുണ്ട്. എന്നാൽ പിന്നെ അങ്ങോട്ട് ഇരിക്കൂ, ഇന്ദ്രൻ്റെ മന്ത്രം ഞങ്ങൾ ചൊല്ലാം. അപ്പോൾ ആര് വരും? ആവാഹിക്കാനുള്ള മന്ത്രമൊക്കെ നിശ്ചയമുണ്ടല്ലോ. അപ്പോൾ ഇന്ദ്രൻ്റെ മന്ത്രം കണ്ട് ചൊല്ലിയ സമയത്ത് ഇന്ദ്രനാകെ പ്രയാസം. സ്വർഗത്തിലേക്കാണ് ഇന്ദ്രന് തന്നെ ആരോ പിടിച്ചു വരിക്കും പോലെ, വലിയ ബുദ്ധിമുട്ട്. അദ്ദേഹം നേരെ മുകളിലേക്ക് സത്യലോകത്തേക്ക് ഓടി ബ്രഹ്മാവിൻ്റെ ആ സിംഹാസനം കണ്ട് പിടിച്ചു. പിന്നെ ബ്രഹ്മാവും സിംഹാസനവും ഇന്ദ്രനും കൂടി ഹോമകുണ്ഡത്തിൻ്റെ മുകളിൽ ഇങ്ങനെ നിൽക്കുക, സ്വാഹ പറഞ്ഞ കഴിഞ്ഞു കഥ. ആ പുകയൊക്കെ കൊണ്ട് ബ്രഹ്മാവ് അങ്ങനെ നിൽക്കുകയാണ്. ബ്രഹ്മാവിന് കാര്യം എന്താ തന്നെ മനസ്സിലായില്ല. സത്യലോകത്ത് കണ്ണടച്ച് അങ്ങനെ ധ്യാനിച്ചിരിക്കുന്ന ആളിപ്പോൾ എവിടെയാണ്? ഇപ്പോൾ ആ ഹോമകുണ്ഡത്തിൻ്റെ മുകളിലാണ്. അവൾ ഋഷിമാരോട് ചോദിച്ചു, എന്താ സംഗതി, എന്തിനാ പെന്നെ പിടിച്ചങ്ങോട്ട് കൊണ്ടുവന്നു, ഞാനിതിലൊന്നും ഇടപെട്ടിട്ടില്ലല്ലോ. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോഴാണ് ബ്രഹ്മാവ് പറഞ്ഞു, പൃഥ്വിരാജാവേ, എനിക്ക് ഈ ഇന്ദ്രനോടൊന്നും പറയാനില്ല, കാരണം പറഞ്ഞാൽ മനസ്സിലാവില്ല, വെറുതെ സമയം കളയണ്ടല്ലോ. എനിക്ക് അങ്ങയോടെ പറയാനുള്ളൂ. അങ്ങ് ഈ യാഗം ചെയ്യണതിൻ്റെ ഉദ്ദേശം എന്താ? രാജാവ് പറഞ്ഞത് ശ്രദ്ധിക്കണം. രാജാവ് പറഞ്ഞു, ഞാൻ ഈ യാഗം ചെയ്യണതിൻ്റെ ഉദ്ദേശം ഭഗവാൻ സന്തോഷിക്കണം. യാഗം ചെയ്യണതെന്നല്ല, ഞാൻ ചെയ്യണ സകല കർമ്മങ്ങളുടെ ഉദ്ദേശം ഒന്നേ ഉള്ളൂ, ആര് സന്തോഷിക്കണം? ഭഗവാൻ സന്തോഷിക്കണം. ഇതാണ് നമ്മളും ആഗ്രഹിക്കേണ്ടത്. കാമെന്ന് പറഞ്ഞാൽ അതാ, ആഗ്രഹം എന്നാണ് കാമെന്ന് പറഞ്ഞ അർത്ഥം. എന്താ ആഗ്രഹിക്കേണ്ടത്? ചെയ്യണ കർമ്മങ്ങളെ കൊണ്ടൊക്കെ ഭഗവാൻ സന്തോഷിക്കണേ. ഞാൻ രാജ്യം ഭരിക്കണതും ഒക്കെ വിവാഹം കഴിച്ചതും എനിക്ക് കുട്ടികളുണ്ടായതും ഞാൻ ഈ കർമ്മങ്ങളൊക്കെ ചെയ്യണത് എന്തിനു വേണ്ടിയിട്ടാണ്? ഭഗവാൻ സന്തോഷിക്കണം. ഈ ജീവിതം ഭഗവാൻ തന്നതാ, അത് ഭഗവാന് തന്നെ സമർപ്പിക്കുകയാണ്. ഞാൻ ഈ ചെയ്യണത് കണ്ട് ഭഗവാൻ സന്തോഷിക്കണം, അത് മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ പറഞ്ഞു. അത് കേട്ടപ്പം ബ്രഹ്മാവ് പറഞ്ഞു, അങ്ങയുടെ ഈ ജീവിതം കൊണ്ട് തന്നെ ആര് സന്തോഷിച്ചിട്ടുണ്ട്? അങ്ങ് ഈ രാജ്യം ഭരിക്കണതൊക്കെ കണ്ടിട്ട് തന്നെ ഭഗവാൻ സന്തോഷിച്ചിട്ടുണ്ട്. അങ്ങ് ഒരു യാഗം ചെയ്തപ്പോൾ തന്നെ ഭഗവാൻ വലിയ ഇഷ്ടമായിട്ടുണ്ട്. പിന്നെയും പിന്നെയും അങ്ങനെ യാഗം ചെയ്യുമ്പം ഈ ഇന്ദ്രൻ അസൂയ കൂടുക, എന്താപ്പോൾ ചെയ്യുക? ആ അസൂയ ഇല്ലാണ്ടിയാക്കാൻ ഞാൻ വിചാരിച്ചാൽ പോലും നടക്കില്ല, ബ്രഹ്മാവായ ഞാൻ വിചാരിച്ചാൽ പോലും നടക്കില്ല. അങ്ങയോട് പിന്നെ കാര്യം പറഞ്ഞാൽ മനസ്സിലാവുമല്ലോ, 99 യാഗം ചെയ്തില്ലേ, പോരെ നിർത്തിക്കൂടെ. അതങ്ങോട്ട് കേട്ട സമയത്ത് പൃഥ്വിരാജാവിന് ഒരിളക്കം ഉണ്ടായില്ല. അദ്ദേഹം, ശരി, ഇന്ദ്രൻ അസൂയ ഉണ്ടാവുന്ന കാര്യം ഞാൻ മനസ്സിലാക്കിയില്ല ബ്രഹ്മാവേ, ആദ്യം അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ആദ്യമേ നിർത്തുമായിരുന്നു എന്നും പറഞ്ഞ് ഇന്ദ്രൻ്റെ അടുത്ത് വന്ന് സോറി പറഞ്ഞു, തനിക്ക് അസൂയ ഉണ്ടായതിൽ ക്ഷമിക്കണം എന്നാണ്.
ഞാൻ അറിഞ്ഞില്ല. നിർത്തി എന്ന് പറഞ്ഞാൽ എന്ത് ചെയ്തു? ആ യാഗം ചെയ്യൽ നിർത്തി. ഇതാണ് പ്രഭുവിൻ്റെ മഹത്വം. നമ്മളാണെങ്കിൽ നിർത്തുമോ? മത്സരിക്കും. ആഹ് അങ്ങനെയുണ്ട്, ഒന്ന് അസൂയ ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ ഈ പ്രഭുവിൻ്റെ ഭാവം എന്താണെന്ന് വെച്ചിട്ടുണ്ടോ? മുടങ്ങിയത് നന്നായി എന്നാണ്. എന്താണ് നന്നായി? ഏതായാലും മുടങ്ങിയത്. കാരണം 99 മുടങ്ങിയത് നന്നായി. കാരണം 100 ചിലപ്പോൾ എന്തുണ്ടാവും നമുക്ക്? 100 യാഗം ചെയ്തവൻ. എന്താണ് അല്ലേ തിരുമേനി? ഞാൻ എത്ര സപ്താഹം കേട്ടു? 100 കേട്ടു അല്ലേ? അങ്ങനെ ഇല്ല ഉണ്ടാവും. അതൊരു അഹങ്കാര ആണ്. ചില അങ്ങനെ പറയും, ഞാൻ 100 ശബരിമലയിൽ പോയിട്ടുണ്ട്. നന്നായി. ഏതായാലും ഞാൻ ഒരു രേഖാശി പോലും മുടക്കിയില്ല. വളരെ നന്നായി. അതൊന്നും നമ്മളോട് പറയണ്ട, അതൊക്കെ ഗുരു ഭഗവാനോട് പറഞ്ഞാൽ മതി, അത്രയേ ഉള്ളൂ. പക്ഷെ അതങ്ങനെ പറയുന്നുണ്ട് എന്താ അർത്ഥം? അത് പറയാനാണ് നോറ്റതേ, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ കേൾക്കുന്നത്. അതൊന്നും തികയ്ക്കണം, അതിനുവേണ്ടി അങ്ങനെ പോയിരുന്ന ഒരു എന്താ പറയുക, വേണം ചേട്ടൊന്നും അല്ലാന്നർത്ഥം. അങ്ങനെ കേട്ടോണ്ട് കാര്യമുണ്ടോ? ഇദ്ദേഹം എന്ത് വിചാരിച്ചു? നന്നായതല്ല, അഹന്തല്ലാണ്ട കഴിഞ്ഞു, എന്തല്ലാണ്ടേ 99 യാഗല്ലേ ആയുള്ളൂ എന്ന് കരുതി. ഇതാണ് പ്രഥുവിൻ്റെ മഹത്വം. യാഗം ചെയ്യുമ്പോഴും യാഗം മുടങ്ങിയപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ ഭാവം അതാണ്. ഒന്നടങ്ങിയില്ല, ശാന്തനായിട്ടെന്ന് നിൽക്കുകയാണ്. ഇതാർക്കിഷ്ടപ്പെട്ടു? വിഷ്ണു ഭഗവാൻ ഇഷ്ടപ്പെട്ടു. പൃഥ്വിരാജാവ് ഭഗവാനെ കാണണമെന്ന് മോഹിച്ചോ? ഇല്ലേ, നിശ്ചയമില്ല. പക്ഷേ ഭഗവാന് മോഹം പൃഥുവിനൊന്ന് കാണണം. എന്തേ കാരണം? യത് സമചിത്തവർത്തി. ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടു, പൃഥുവിനോട് പറയാണ്, എനിക്ക് അങ്ങയെ ഇഷ്ടമാവാൻ കാരണം അങ്ങയുടെ യാഗം കണ്ടിട്ടൊന്നുമല്ല. നീ അത് വിചാരിക്കേണ്ട. പിന്നെയോ അങ്ങയുടെ തപസ് ഒന്നുമല്ല. നാഹം മഖയർവൈ സുലഭസ്തപോഭിഹി. അങ്ങയുടെ തപസ് കണ്ടിട്ട് ഒന്നുമല്ല. യോഗേനവായത് സമചിത്തവർത്തി. അതാ കാര്യം, അങ്ങയുടെ ഈ സമചിത്തവർത്തിത്വം ഐശ്വര്യം ഉള്ളപ്പോഴും നഷ്ടപ്പെട്ടപ്പോഴും അങ്ങ് യാഗം നടത്തുമ്പോഴും അത് മുടങ്ങിയപ്പോഴും ഒന്നും അങ്ങയുടെ മനസ്സളകിയില്ലല്ലോ. അതാണ് ഒക്കെ ഈശ്വര സങ്കല്പം. നടന്നത് ഈശ്വര സങ്കല്പം, മുടങ്ങിയത് ഈശ്വര സങ്കല്പം. ഭഗവാൻ അങ്ങനെ ഉദ്ദേശം നടക്കട്ടെ. ഈ ഒരു ഭാവം അതെനിക്കിഷ്ടപ്പെട്ടു. വിനയമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം പൃഥ്വിരാജാവേ. അതുകൊണ്ട് അങ്ങക്ക് എന്ത് വരം വേണോ ചോദിച്ചോളൂ. വരം ച മത് കഞ്ചന മാനവേന്ദ്ര. എന്ത് വരം വേണമെങ്കിലും ചോദിക്കാം. പൃഥ്വിരാജാവ് പറഞ്ഞു, ഒരു വരം വേണ്ട. ഒരു വരം വേണ്ട പറയുന്ന ആളെ ദിക്കിലേക്ക് അവിടേക്ക് ആര് പോവുള്ളൂ? ഭഗവാൻ പോവുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കാണാത്തതേ. നമ്മുടെ ഗീശയിലുണ്ട് ലിസ്റ്റ്, എന്തെങ്കിലും കണ്ടു വെച്ചാൽ കൊടുക്കാന്നുള്ള മട്ടിൽ ഇങ്ങനെ എഴുതി വെച്ചതാ. എപ്പോഴേം കണ്ടാൽ കണ്ട് കൊടുക്കുക. എന്തൊക്കെ വേണമെന്ന് ആഗ്രഹമുണ്ട്. ഒരാഗ്രഹവും ഇല്ലാത്ത ആളടുത്താണ് ആര് പ്രത്യക്ഷപ്പെടുക? ഭഗവാൻ. ഇനി പ്രഹ്ലാദനോടും ചോദിക്കുന്നുണ്ട്, എന്താ പ്രഹ്ലാദ വേണ്ടു? പ്രഹ്ലാദം പറഞ്ഞു, ഒന്നും വേണ്ട. ഒന്നും വേണ്ട പറയുന്ന ആളടുത്തേക്ക് മാത്രമേ ആര് പോവുള്ളൂ? ഭഗവാൻ പോവുള്ളൂ. എന്നിട്ട് ഇങ്ങനെ നിർബന്ധിക്കും, എന്താ വേണ്ടു എന്താ വേണ്ടു എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. അത് ഭഗവാന്റെ ഒരു സ്വഭാവം, നമ്മളീ സ്വഭാവം അത്. നമ്മൾ ചായ കുടിച്ച് അങ്ങനെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുന്ന ആളെ കണ്ട് അടുത്ത് പോയി ചോദിക്കും, ചായ വേണോ? നമുക്കറിയാം വേണമെന്ന് പറയും. കഴിച്ചിറങ്ങണത് കണ്ടിട്ടുണ്ട്. മറ്റാൾ അവിടെ ഇരിക്കുന്നുണ്ട്, 2 ദിവസമായിട്ടൊന്നും കഴിച്ചില്ല, ചോദിക്കുമോ? ഒരു ഗ്ലാസ് വേണോ? ചോദിക്കില്ല. ഇതുപോലെ തന്നെയാണ് ഭഗവാനും. ഒന്നും വേണ്ട, തൃപ്തനായിട്ടിരിക്കുന്ന ആടുത്ത് പോയിട്ട് ചോദിക്കും, എന്താ വേണ്ടു എന്താ വേണ്ടു എന്ന്. വീണ്ടും വീണ്ടും പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞു, പൃഥ്വിരാജാവ് ഒറ്റ ആഗ്രഹമേ ഉള്ളൂ. എന്താ ആഗ്രഹം ചോദിച്ചാൽ? മഹത്തമാന്തർഹൃദയാൻ മുഖച്യുതോ വിധത്സ്വ കർണായുതമേഷമേവരാ. എന്താണ് ഭഗവാനോട് നമ്മളും പ്രാർത്ഥിക്കേണ്ടത്? ഉത്തമ ഭക്തന്മാരായാൽ എന്താ പ്രാർത്ഥിക്കാനുള്ളത്? കാണിച്ചിരുകയാണ് ആര്? പൃഥ്വിരാജാവ്. എനിക്കൊറ്റ പ്രാർത്ഥനയുള്ളൂ, ഈ രാജാവായിട്ട് ഇങ്ങനെ തിരക്കിൽ കഴിയുമ്പോഴേ വേണ്ടതുപോലെ ഭാഗവതം കേൾക്കാനുള്ള സമയം കിട്ടണമില്ല. അതുകൊണ്ട് എന്താ പ്രാർത്ഥന? എത്രയോ എത്രയോ മഹാത്മാക്കൾ പല ദിക്കിലായിട്ട് അവിടെയും വഴി ഇരുന്നിട്ട് അങ്ങയെ ഹൃദയത്തിൽ അനുഭവിച്ച് പുറമേക്ക് അങ്ങനെ വാക്കായിട്ട് പുറമേക്ക് വരുമ്പം ആ ഭാഗവത ഗംഗ അത് കോരിക്കുടിക്കാൻ 1000 സ്വർണ്ണ ചഷകങ്ങൾ തന്ന് അനുഗ്രഹിക്കുമോ എന്ന് പറഞ്ഞാൽ 1000 ചെവികൾ തന്ന് അനുഗ്രഹിക്കുമോ? 1000 ചെവി എന്ന് പറഞ്ഞാൽ മേലാസകലം ചെവി അല്ലല്ല, 1000 ചെവികളുടെ ശ്രദ്ധ ആണ്. ഒന്ന് ഉറങ്ങാതിരുന്ന് ഉണർന്നിരുന്ന് ഭാഗവതം കേൾക്കാനുള്ളൊരവസരം എനിക്കുണ്ടാക്കി തരുമോ എന്നാണ് വലിയ ചക്രവർത്തി ചോദിക്കുന്നത്. അങ്ങനെ ഇരിക്കെ നമുക്ക് സാധാരണക്കാർക്ക് എത്ര സുലഭമായിട്ട് കിട്ടണമുണ്ടെങ്കിൽ എത്ര കാരുണ്യം ഭഗവാൻ നമ്മളോട് കാണിച്ചിട്ടുണ്ട്. അതാണ് രാജാവ് ചോദിക്കുന്നത്. മഹത്തമാന്തർഹൃദയാൻ മുഖച്യുതോ വിതത്സ്വ കർണായുത്വമേഷമേവര. എനിക്ക് ഏറ്റവും വലുതാണ്. 1000 ചെവികൾ എന്ന് പറഞ്ഞാൽ 500 ആളുകളുടെ കൂടെ ഇരുന്ന് കേൾക്കുക. അതാണ് ഓരോരുത്തർക്ക് 2 ചെവി വെച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ 1000 ചെവികൾ എന്ന് പറഞ്ഞാൽ ഭക്തന്മാരുടെ ഒപ്പം ഇരുന്ന് ഭാഗവതം കേൾക്കാനുള്ള ഒരു ഭാഗ്യം എനിക്കെന്നാ കിട്ടുക? സത്സംഗം മാത്രം മതി, വേറൊന്നും ആവശ്യമില്ല ഭഗവാൻ എന്ന് പറഞ്ഞു. ഭഗവാൻ സന്തോഷമായി, അനുഗ്രഹിച്ചു. ഭഗവാൻ അവിടെ നിന്ന് പോയി. ഭഗവാൻ പോയി ദിക്ക് നോക്കി തൊടുന്ന് നമസ്കരിച്ചു പൃഥ്വിരാജാവ്. പൃഥ്വിരാജാവ് തൻ്റെ പ്രജകളെയൊക്കെ അടുത്ത് വിളിച്ചിട്ട് അവർക്ക് കൊടുക്കണ ഉപദേശം അവരോട് പറഞ്ഞു. കേവലം ധർമ്മം അനുഷ്ഠിച്ചാൽ മാത്രം പോരാ, നമുക്കുള്ള ഉപദേശം. ചിലരങ്ങനെ ചോദിക്കും, ധർമ്മം അനുഷ്ഠിച്ചാൽ പോരെ? പരസ്പരം സ്നേഹിച്ച് അങ്ങനെ സുഖമായിട്ട് കഴിഞ്ഞാൽ പോരാ? അതൊന്നും പോരാ, അതുമാത്രം പോരാ. ഈശ്വരനെ അറിയണം, അതിനാണ് ഈ ജന്മം കിട്ടിയത്. സ്നേഹം മാത്രം പോരാ. അതുകൊണ്ട് ധർമ്മം അനുഷ്ഠിച്ച് കുറച്ചും കണ്ട് കഴിയുമ്പോൾ സ്നേഹം കൊണ്ട് വരണ ആപത്തുണ്ടല്ലോ. പലതരത്തിലുള്ള പ്രയാസങ്ങളുണ്ടാവും,
സ്നേഹിച്ചവർ വിട്ടുപോയാൽ ദുഃഖമായി, അവരുടെ സ്വഭാവം മാറിയ പ്രയാസമായി, അവർ തിരിച്ചു വല്ലതും പറഞ്ഞാൽ ബുദ്ധിമുട്ടായി, ഈ ബുദ്ധിമുട്ടൊക്കെ നീങ്ങണമെങ്കിൽ കുറച്ച് കഴിഞ്ഞാൽ ആ സ്നേഹം ഒഴിവാക്കാനും സാധിക്കണം, ആ മമത ഒഴിവാക്കണം. ഇതാണ് നിവൃത്തി മാർഗം എന്നാണ്. പ്രവൃത്തി മാത്രം പോരാ, കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ നിർത്താനും പഠിക്കണം. അങ്ങനെയുള്ള ആ മാർഗം ഉപദേശിച്ചു. ഹൃദയം എപ്പോഴും ഭഗവാനിൽ വയ്ക്കുക, നിഷ്കാമമായിട്ട് കർമ്മം ചെയ്യുക, ഒന്നും പ്രതീക്ഷിക്കേണ്ട, വേണ്ട കടമകളൊക്കെ നേരാവണ്ണം നിർവഹിക്കുക, നല്ല രീതിയിൽ അഭിനയിക്കുക, പക്ഷേ ഉള്ളിൽ ഭഗവാനെ മാത്രം വയ്ക്കുക, ഇതാണ് ശരി, അങ്ങനെയാണ് വേണ്ടത് എന്ന് പറഞ്ഞ് അവർക്ക് ആ മാർഗത്തെ ഉപദേശിച്ചു കൊടുത്തു. അതൊക്കെ അവർ കേട്ടു. അവരുള്ളിൽ ചിലപ്പോൾ ഒരു സംശയം ഉണ്ടായേക്കാം, ഈ പറഞ്ഞത് ശരി തന്നെയാണോ, അതൊന്നും ഉറപ്പിക്കണ്ടേ, അതിന് പ്രമാണം കാണിക്കണ്ടേ. അതിനുവേണ്ടി സനകാദി ഋഷീശ്വരന്മാരെവിടെ വന്നു, ആ രാജാവിൻ്റെ അടുത്ത് വന്നു. രാജാവ് അവരോട് ചോദിച്ചു, സനകാദികളെ, നിങ്ങളെ കാണാൻ സാധിച്ച ഞാൻ ഭാഗ്യവാനാണ്. നിങ്ങളെപ്പോലുള്ള സജ്ജനങ്ങൾ ഗൃഹത്തിലേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഭവനം ഭവനമാവുന്നത്. സജ്ജനങ്ങൾ വരാത്ത ഭവനം ഭാന്നൊഴിവാക്കിക്കോളൂ, വനം ആണ്, അത് വീടല്ല, കാട്. വ്യാളാലയദ്രുമാഹ ആണ്, അത് വലിയ മരമൊക്കെ ആയിരിക്കും, വലിയ വൃക്ഷം, കണ്ടാൽ നല്ല കേമത്തൊക്കെ തോന്നും, പക്ഷെ അടുത്തേക്ക് ആരും പോവില്ല, കാരണം അതിൻ്റെ പൊത്തിലുള്ളത് മൂർഖന. ഇതുപോലെയാണ്, വലിയ ബംഗ്ലാവൊക്കെ ആയിരിക്കും, പക്ഷെ സജ്ജനങ്ങൾ വരുന്നില്ലെങ്കിൽ അത് ഈ മൂർഖൻ താമസിക്കുന്ന മരം പോലെ. അതുകൊണ്ട് നിങ്ങളിവിടേക്ക് പ്രവേശിച്ചില്ലേ, നിങ്ങളുടെ പാദസ്പർശം ഏറ്റില്ലേ ഈ മണ്ണ്, അതുകൊണ്ട് എൻ്റെ ഈ കൊട്ടാരം, ഈ നാട് ശുദ്ധമായി, വേറൊന്നും എനിക്ക് ആഗ്രഹമില്ല, സത്സംഗം മാത്രമാണ് ഞാൻ മോഹിക്കുന്നത്. നിങ്ങളോട് കുശലപ്രശ്നം ചെയ്ത് സമയം കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്കൊരൊറ്റ ചോദ്യമേ ഉള്ളൂ, ക്ഷേമഹ കേന അഞ്ജസ ഭവേത്, എങ്ങനെയാണ് നമുക്ക് ക്ഷേമം ഉണ്ടാവുക, എന്തുണ്ടാവുക? ഭാഗവതത്തിൽ ഒരേ ചോദ്യം തന്നെ ചോദിക്കുന്നത്, പക്ഷേ പല പേരിലാന്ന് മാത്രം. ശ്രേയസ് എന്ന് നേരത്തെ പറഞ്ഞു, ഇപ്പം ക്ഷേമം എന്ന് പറഞ്ഞു, ഒക്കെ ഒന്ന് തന്നെ. ഇനി നിമി നവയോഗ്യ സംവാദത്തിലും തന്നെ പറയും, ഏറ്റവും വലിയ ശ്രേയസ് എന്ത്, ജന്മം ലാഭമാവാനുള്ള വഴിയെന്ത്, കൃതാർത്ഥനാവാനുള്ള വഴിയെന്ത്, തൃപ്തി, ഏറ്റവും വലിയ തൃപ്തി എന്താ, ഇങ്ങനെയൊക്കെ ചോദ്യം ഒക്കെ ഒന്ന് തന്നെയാണ്. ക്ഷേമഹ കേന അഞ്ജസ ഭവേത്.